good morning children. Now we are taking GK chapter 4 truck helpers. ഈ പാഠത്തിൽ നമ്മൾ പലതരത്തിലെ മനുഷ്യന്മാരെ സഹായിക്കുന്ന ട്രക്കുകളെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. Read the clues and identify the trucks that help us in our work. അവ നമുക്ക് ഇവിടെ കുറെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്, അവരുടെ യൂസ് തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് അവരുടെ ഓരോ ട്രക്കുകളുടെ പേര് കണ്ടുപിടിക്കണം. അപ്പൊ നമുക്ക് ആദ്യത്തെ നോക്കാം. ഇതാണ് ട്രക്കിന്റെ പിക്ചർ. അതിന്റെ യൂസ് എന്ന് പറയുന്നത് മിക്സസ് സിമെന്റ്, സാൻഡ് ആൻഡ് വാട്ടർ. ഈ ട്രക്ക് എന്തിനാന്ന് വെച്ചാല് സിമെന്റ് മിക്സ് ചെയ്യാൻ, അതുപോലെ സാൻഡ്, വാട്ടർ. സിമെന്റ്, സാൻഡ്, വാട്ടർ ഈ മൂന്ന് സാധനങ്ങള് മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ട്രക്കാണ് ഈ പിക്ചറിൽ കാണിച്ചേക്കുന്നത്. അപ്പൊ ഈ ട്രക്കിന്റെ പേരെന്താ? കോൺക്രീറ്റ് മിക്സർ. എന്താ പേര്? കോൺക്രീറ്റ് മിക്സർ. ഇനി നമുക്ക് അടുത്ത ട്രക്ക് കാണാം. നോക്കി ഈ ട്രക്കിന്റെ യൂസ് ചെയ്തേക്കുന്നത് യൂസ് ടു ട്രാൻസ്പോർട്ട് ലൂസ് മെറ്റീരിയൽ ഫോർ കൺസ്ട്രക്ഷൻ. കൺസ്ട്രക്ഷൻ ആവശ്യമായിട്ട് ഉള്ള ലൂസ് ആയിട്ടുള്ള മെറ്റീരിയൽ. ലൂസ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ എക്സാമ്പിൾ ആയിട്ട് മണലൊക്കെ നോക്കാം. മണല്, പൂഴി, സിമന്റ് അല്ലെങ്കിൽ അരി, അങ്ങനത്തെ ലൂസ് മെറ്റീരിയൽസ് ട്രാൻസ്പോർട്ട് ചെയ്യാനാണ് ഈ ട്രക്ക് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ ട്രക്കിന്റെ പേരെന്താണ്? ഡംപ് ട്രക്ക്. എന്താണ് പേര്? ഡംപ് ട്രക്ക്. ഇനി നമുക്ക് അടുത്ത ട്രക്ക് കാണാം. Excavator used to dig trenches, holes and foundations. കുഴിക്കുക, കിളക്കുക, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ടാണ് നമ്മള് ഈ ട്രക്ക് യൂസ് ചെയ്യണത്. And its name is excavator. എല്ലാവരും ഓർക്ക പറഞ്ഞ excavator. ഇനി നമുക്ക് അടുത്ത ട്രക്ക് കാണാം. നോക്കി ഈ ട്രക്ക് നമ്മൾ യൂസ് ചെയ്യണത് ഹെവി ആയിട്ടുള്ള സാധനങ്ങള് പൊക്കാനാണ്. നല്ല വെയിറ്റ് ഉള്ള കാറൊക്കെ എവിടെയെങ്കിലും വീണ് കിടന്നു കഴിഞ്ഞാൽ, അതായത് ചിലപ്പോ കാറൊക്കെ ഓടിക്കുന്നവര് അറിയാണ്ട് താനേക്ക് എങ്ങാനും ഇട്ട് കഴിഞ്ഞാൽ അവിടുന്ന് പൊക്കിയെടുക്കാൻ സാധാരണ വണ്ടികളെ കൊണ്ടൊന്നും പറ്റില്ല. അപ്പൊ നമ്മൾ യൂസ് ചെയ്യണതാണ് ക്രെയിൻ. ക്രെയിൻ എന്തിനാ യൂസ് ചെയ്യണേ? ഹെവി ആയിട്ടുള്ള ഒബ്ജക്ട്സ് ലിഫ്റ്റ് ചെയ്യാൻ. ക്രെയിൻ യൂസ് ടു ലിഫ്റ്റ് ഹെവി ഒബ്ജക്ട്സ്. അപ്പൊ ഇതിന്റെ പേരൊന്നും എല്ലാവരും ഓർക്ക പറഞ്ഞ ക്രെയിൻ. ഒന്നുകൂടി പറയൂ, ക്രെയിൻ. ഒരു വട്ടം കൂടി, ക്രെയിൻ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വെഹിക്കിൾ കാണാം. ഇതാണ് ട്രാക്ടർ. ഇതൊരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെയൊക്കെ പാടം കൂട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന ഒരു മെഷീനാണ്. ആൻഡ് it is used to help farmers in farming. ഫാർമിംഗ് കാര്യങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ട്രക്ക് യൂസ് ചെയ്യുന്നത്. ആൻഡ് ഈ ട്രക്കിന്റെ പേരാണ് ട്രാക്ടർ. ഓർക്ക പറയും, ഇതാവും പറയണ്ടല്ലോ. എന്താ പേര്? ട്രാക്ടർ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വെഹിക്കിൾ കാണാം. ആൻഡ് ഇതെന്തിനാ യൂസ് ചെയ്യണമെന്ന് വെച്ചാല് പെട്രോള്, ഗ്യാസ്, മിൽക്ക് അങ്ങനത്തെ ലിക്വിഡ് സബ്സ്റ്റൻസസ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തിലേക്ക് ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ട്രക്ക് യൂസ് ചെയ്യുന്നത്. നിങ്ങളൊക്കെ ഇന്ത്യൻ ഗ്യാസിന്റെ ഒക്കെ ഇങ്ങനെ നമ്മള് ഹൈവേ വകുപ്പുകളിലൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇങ്ങനത്തെ വണ്ടികളിൽ കൊണ്ടുപോകുന്നത്. അതുപോലെ പെട്രോൾ, ഗ്യാസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതിൽ തന്നെയാണ് കൊണ്ടുവരിക. മിൽക്ക് റെയർലി ഇതിൽ കൊണ്ടുവരുന്നതായിട്ടുണ്ട്. ആൻഡ് ഇറ്റ്സ് നെയിം ഈസ് ടാങ്കർ ട്രക്ക്. ഒന്നോർക്ക പറയൂ, ടാങ്കർ ട്രക്ക്. ഓക്കെ, അപ്പൊ എല്ലാവരും ഈ ചാപ്റ്റർ റിവൈസ് ചെയ്തിട്ട് പഠിക്കൂ. And that's all. Thank you and have a nice day.